പത്തനംതിട്ട ജില്ലയിലെ വെച്ചുച്ചിറ പഞ്ചായത്തിലുള്ള അധികമാരും അറിയാത്ത ഒരു മനോഹരമായ വെള്ളച്ചാട്ടമാണ് മണക്കയം വെള്ളച്ചാട്ടം. പനംകുടന്ത വെള്ളച്ചാട്ടത്തിന് താഴെയായിട്ടാണ് ഈ വെള്ളച്ചാട്ടം. കുരുമ്പൻമൂഴിയിലെത്തി അവിടെ നിന്ന് ഇടത്തേക്ക് തിരിഞ്ഞ് നിങ്ങൾക്ക് മണക്കയത്തേക്കുള്ള വഴിയിൽ വന്നു കഴിഞ്ഞാൽ 1 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ അവിടെ നിന്ന് അല്പം ഉള്ളിലേക്ക് ഓഫ് റോഡ് വഴി പോയി നടന്നും പോയി കഴിഞ്ഞാൽ ഈ വെള്ളച്ചാട്ടത്തിനരികിലെത്താം. മനോഹരമായ വെള്ളച്ചാട്ടം. ഇപ്പോൾ നാം കണ്ട വെള്ളച്ചാട്ടത്തിന് മുകളിലായി തന്നെ ഇതിനേക്കാൾ വലുതും അതിനേക്കാൾ മനോഹരമായ വേറൊരു വെള്ളച്ചാട്ടം കൂടെയുണ്ട്. കൂടുതൽ ഉയരത്തിലും താഴേക്ക് വെള്ളം പതിക്കുന്നുണ്ട്. അവിടെയും കുളിക്കുവാനുള്ള സൗകര്യമുണ്ട്. താഴത്തെ വെള്ളച്ചാട്ടത്തിലെ ആ പൂളിനെക്കാട്ടിലും കുറച്ചുകൂടെ ആഴമുള്ള സ്ഥലമാണ് ഇവിടം. അതുകൊണ്ട് ഇവിടെ ഇറങ്ങുമ്പോൾ ശ്രദ്ധിക്കണം. ധാരാളം കല്ലുകളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ട്. എങ്കിലും നമുക്ക് എല്ലാവർക്കും നിന്ന് കുളിക്കുവാനുള്ള സൗകര്യം അവിടെയുമുണ്ട്.